രാമ രാം രാം രാമനെ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാം രാം രാമനെ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാം രാം രാമനെ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാം രാം രാമനെ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാം രാം രാമനെ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാം രാം രാമനെ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാം രാം രാമനെ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാം രാം രാമനെ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാം രാം രാമനെ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാം രാം രാമനെ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാം രാം രാമനെ ഹരേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ശ്രീവാസാദിവര ഭക്തവൃന്ദ ഹരേ കൃഷ്ണ. അതെ, ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം സംതം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ശിശ്രാധ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുദ്ധമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച ഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യാനന്ദ നമോസ്തുതേ. ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 15. പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു. ശ്ലോകം 16 നമ്മൾ കുറച്ച് പോർഷൻ കർണനെ കുറിച്ച് മാത്രം പറഞ്ഞു, ബാക്കി എടുക്കാനുണ്ട്. ശ്ലോകം ഒരു പ്രാവശ്യം ചൊല്ലാം. യഥോഷുമാ പ്രണിഹിതം ഗുരുഭീഷ്മകർണ നപ്തൃത്രിഗത ശലസൈന്ദവ ബാഹ്ലികാദ്യൈഃ അസ്ത്രാണ്യമോഘ
महिमानि निरूपितानि नोपस्पृशुर्हरिदासमिवासुराणि. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഓം നമോ നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. യദ്ദോഷു മഹാപ്രണിഹിതം ഗുരുഭീഷ്മകർണ. യദ്ദോഷുമാം പ്രണീതം ഹീനം ഭീഷ്മകർണ. നപ്തൃത്രിഗർത്തസലസൈന്ധവ ബാഹ്ലികാദ്യൈഃ. ഹരേ കൃഷ്ണ. രണ്ട് വരിയും കൂടെ ഉണ്ട്. അസ്ത്രാണ്യമോഘ മഹിമാനി നിരൂപിതാനി. നിരൂപിതാനി നോപസ്പൃശുർഹരിദാസമിവാസുരാണി. വാസുരാണി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിവർത്തനം പാവർത്തം. എസ് സി ഭക്തി വേദാന്ത സമിശ്ല പ്രഭുപാദ് की जय. विवर्तनम. ഭീഷ്മർ, ദ്രോണർ, ഭൂരിശ്രവസ്, ശർമാവ്, ശല്യൻ, ജയദ്രഥൻ, ബാഹ്ലികൻ എന്നീ മഹാരഥന്മാർ അവരുടെ അലംഘ്യമായ ആയുധങ്ങൾ എനിക്കെതിരെ പ്രയോഗിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപയാൽ അവയ്ക്കൊന്നും തന്നെ എന്റെ ശിരസിലെ ഒരു കേശത്തെ പോലും സ്പർശിക്കുവാൻ കഴിഞ്ഞില്ല. സിംഹഭഗവാന്റെ പരമഭക്തനായ പ്രഹ്ലാദ് മഹാരാജാവിന്റെ മേൽ അസുരന്മാർ പ്രയോഗിച്ച ആയുധങ്ങളൊന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കാത്തതുപോലെ ആയിരുന്നു ഇതും. ഇപ്പോ ഇവിടെ അർജുനൻ ഓർക്കാണ്, ഭഗവാൻ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് വലിയ വലിയ മഹാരഥന്മാർ തൊടുത്തുവിട്ട അസ്ത്രങ്ങൾക്ക് പോലും അർജുനനെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഏതുപോലെയാണ് കമ്പയർ ചെയ്യുന്നത്? എങ്ങനെയാണ് പ്രഹ്ലാദ് മഹാരാജാവിനെ ഒന്നും ബാധിക്കാതിരുന്നത്? ഹിരണ്യ ഉപദ്രവിക്കണ്ടായി അല്ലെ, ഒന്നും ബാധിക്കാതിരുന്നത്. അതുപോലെയാണ് ഭഗവാൻ അർജുനനെ പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്നത് എന്ന് പറയാണ്. ഇവിടെ ശ്രീല പ്രഭുപാദര് ഓരോരുത്തരായിട്ട് പേരെടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാണ്. നമ്മൾ കർണൻ എന്ന പോർഷൻ കഴിഞ്ഞു. കാണുന്നുണ്ടല്ലോ അല്ലെ? നപ്താവ് അഥവാ ഭൂരിശ്രവ് കുരുകുലത്തിലെ അംഗമായ സോമദത്തന്റെ പുത്രനാണ് ഭൂരിശ്രവസ്. അദ്ദേഹത്തിന്റെ ഭ്രാതാവാണ് ശല്യർ. ഇരു ഭ്രാതാക്കളും പിതാവും ദ്രൗപദിയുടെ സ്വയംവരത്തിൽ പങ്കെടുത്തിരുന്നു. ഭഗവാന്റെ ഭക്തമിത്രമാകയാൽ അർജുനന്റെ ആശ്ചര്യകരമായ ശക്തി അവരെല്ലാം അഭിനന്ദിച്ചിരുന്നു. ആകയാൽ ധൃതരാഷ്ട്രപുത്രരോട് അവരുമായി യാതൊരു വിധത്തിലുള്ള വഴക്കോ യുദ്ധമോ ഉണ്ടാക്കരുതെന്ന് ഭൂരിശ്രവസ് ഉപദേശിച്ചിരുന്നു. ഇപ്പൊ ഭൂരിശ്രവസ് ആരാണെന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. കുരുകുലത്തിലെ അംഗമായിട്ടുള്ള സോമദത്തന്റെ പുത്രനാണ് ഭൂരിശ്രവസ്. ഇപ്പോ ശല്യരുടെ ബ്രദറുമാണ്. അപ്പൊ ദ്രൗപദിയുടെ സ്വയംവരത്തിൽ ഇവരൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അർജുനനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു അവരല്ലേ. അർജുനന്റെ ആശ്ചര്യകരമായ ശക്തിയെ അവരെല്ലാം അഭിനന്ദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ദുര്യോധനാദികളോട് ഒരിക്കലും ഇങ്ങനെയൊരു വഴക്കും യുദ്ധവും ആവശ്യമില്ല എന്ന് ഉപദേശിച്ച ആളായിരുന്നു ഭൂരിശ്രവസ്. അവരെല്ലാം മഹാരാജാവ് യുധിഷ്ഠിരന്റെ രാജസൂയ യജ്ഞത്തിൽ പങ്കെടുത്തിരുന്നു. കാലാൾപ്പട, അശ്വസേന, ഗജസേന, തേര് എന്നിവയുടെ ഒരു അക്ഷൗഹിണി സൈന്യദളം അദ്ദേഹത്തിനുണ്ടായിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ അവ ദുര്യോധന പക്ഷത്ത് നിന്നുകൊണ്ട് പൊരുതി. യൂതപതിമാരിൽ ഒരാളായി ഭീമസേനൻ അദ്ദേഹത്തെ ഗണിച്ചിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ അദ്ദേഹം വിശിച്ചും സാത്വികിയുമായി ഏറ്റുമുട്ടുകയും സാത്വികിയുടെ 10 പുത്രന്മാരെ വധിക്കുകയും ചെയ്തു. പിന്നീട് അർജുനൻ അദ്ദേഹത്തിന്റെ കരങ്ങൾ ഛേദിക്കുകയും അന്ത്യത്തിൽ സാത്വികി അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു. മൃത്യുവിന് ശേഷം അദ്ദേഹം വിശ്വദേവന്റെ അസ്തിത്വത്തിൽ വിലയം പ്രാപിച്ചു. അപ്പോൾ നമുക്കറിയാം, യുദ്ധത്തിൽ പങ്കെടുത്ത എല്ലാവരും തന്നെ വീരമൃത്യു ഭരിച്ച് ഭഗവാനാൽ മോക്ഷം, സായുജ്യമുക്തി അത് പ്രാപിച്ചവരാണ് എല്ലാവരും അല്ലെ. അപ്പോ ആദ്യം തന്നെ ഈ പറയുന്ന പാണ്ഡവരോട് യുദ്ധം ചെയ്യരുത് എന്ന ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുള്ള ആളായിരുന്നു ആര്? ഭൂരിശ്രവസ്. എന്നിരുന്നാലും ദുര്യോധന പക്ഷത്ത് നിന്നാണ് അദ്ദേഹം പൊരുതിയിരുന്നത്. അദ്ദേഹത്തെ വധിച്ചത് സാത്വികിയാണ്. ത്രികർത്തൻ അഥവാ സുശർമാവ് വൃദ്ധക്ഷേത്ര മഹാരാജാവിന്റെ പുത്രനും ത്രികർത്ത ദേശത്തിന്റെ രാജാവുമായിരുന്നു.
സുശർമാവ്. ദ്രൗപദിയുടെ സ്വയംവരത്തിൽ ഇദ്ദേഹവും സന്നിഹിതനായിരുന്നു. ദുര്യോധനന്റെ സഖ്യരാജാക്കന്മാരിൽ ഒരാളായിരുന്ന ഇദ്ദേഹം മത്സ്യദേശത്തെ ദർഭംഗ ആക്രമിക്കാൻ ദുര്യോധനനെ ഉപദേശിച്ചു. വിരാട നഗരത്തിലെ ഗോക്കളെ അപഹരിക്കുന്ന വേളയിൽ വിരാട മഹാരാജാവിനെ ബന്ദിയാക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു. എന്നാൽ പിന്നീട് ഭീമസേനൻ വിരാട മഹാരാജാവിനെ സ്വതന്ത്രനാക്കി. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഇദ്ദേഹം ധീരമായി പോരാടിയെങ്കിലും ഒടുവിൽ അർജുനനാൽ വധിക്കപ്പെട്ടു. അപ്പോൾ ഇവരെല്ലാം എന്താണ്, അതിലുള്ള മുഖ്യരായിട്ടുള്ള യോദ്ധാക്കളായിരുന്നു കുരുക്ഷേത്ര യുദ്ധത്തില് അർജുനനെതിരെ പോരാടിയ. ഇവരെയൊക്കെ ജയിക്കാൻ അർജുനന് സാധിച്ചത് ഭഗവാൻ കൂടെ ഉള്ളത് കൊണ്ടാണെന്നുള്ളതാണ് ഇവിടെ കോണ്ടെസ്റ്റ്. ജയദ്രഥൻ വൃദ്ധക്ഷേത്ര മഹാരാജാവിന്റെ മറ്റൊരു പുത്രനും സിന്ധു ദേശത്തെ ഇന്നത്തെ സിന്ധ് പാകിസ്ഥാൻ രാജാവുമായിരുന്നു ജയദ്രഥൻ. ഇദ്ദേഹത്തിന്റെ പത്നിയാണ് ദുശ്ശള. ദ്രൗപദിയുടെ സ്വയംവരത്തിൽ ഇദ്ദേഹവും പങ്കെടുത്തിരുന്നു. ദ്രൗപദിയെ പാണിഗ്രഹണം ചെയ്യാൻ ഇദ്ദേഹം അതിയായി ആഗ്രഹിച്ചിരുന്നു. പക്ഷേ മത്സരത്തിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ അപ്പോൾ മുതൽ ദ്രൗപദിയുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുവാൻ ജയദ്രഥൻ ഒരു അവസരം തേടിക്കൊണ്ടേയിരുന്നു. ശല്യദേശത്ത് വിവാഹാർത്ഥം പോകുന്ന വേളയിൽ കാമ്യവനത്തിൽ വെച്ച് ഇദ്ദേഹം വീണ്ടും ദ്രൗപദിയെ കാണാനിടയാകുകയും വീണ്ടും അവളിൽ അതിയായി ആകർഷിതനാവുകയും ചെയ്തു. ചൂതുകളിയിൽ രാജ്യം നഷ്ടപ്പെട്ട് പാണ്ഡവരും ദ്രൗപദിയും അപ്പോൾ വനവാസത്തിലായിരുന്നു. തന്റെ സഹചരനായ കോടിശശ്യൻ മുഖേന അവിഹിതമായ മാർഗത്തിലൂടെ ദ്രൗപദിക്ക് സന്ദേശം അയക്കുന്നത് ബുദ്ധിയായിരിക്കുമെന്ന് ജയദ്രഥൻ വിചാരിച്ചു. ജയദ്രഥന്റെ നിർദ്ദേശത്തെ ഉടൻ തന്നെ ദ്രൗപദി രൂക്ഷമായി നിരാകരിച്ചു. എന്നാൽ ദ്രൗപദിയുടെ സൗന്ദര്യത്തിൽ അത്യധികം ആകർഷിതനാകയാൽ അദ്ദേഹം വീണ്ടും വീണ്ടും യത്നിച്ചുകൊണ്ടേയിരുന്നു. ഓരോ പ്രാവശ്യവും ദ്രൗപദി തിരസ്കരിച്ചു. അവളെ ബലാത്കാരമായി രഥത്തിൽ കയറ്റി കൊണ്ടുപോകാൻ പരിശ്രമിച്ച അയാളെ ആദ്യം ദ്രൗപദി ഊക്കോടെ പ്രഹരിക്കുകയും കടപുഴകിയ വൃക്ഷം പോലെ ജയദ്രഥൻ നിലം പതിക്കുകയും ചെയ്തു. എന്നാൽ അധീരനാകാതെ ദ്രൗപദിയെ ബലമായി രഥത്തിൽ കയറ്റിയിരുത്തുന്നതിൽ അദ്ദേഹം വിജയിച്ചു. ഈ സംഭവം ദർശിച്ച ധൗമ്യമുനി ജയദ്രഥന്റെ പ്രവൃത്തി ശക്തമായി എതിർക്കുകയും അദ്ദേഹം ജയദ്രഥന്റെ രഥത്തെ പിന്തുടരുകയും ധാത്രേയികയിലൂടെ ഇക്കാര്യം യുധിഷ്ഠിര മഹാരാജാവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. അനന്തരം പാണ്ഡവർ ജയദ്രഥന്റെ പടയാളികളെ ആക്രമിക്കുകയും അവരെ എല്ലാവരെയും വധിക്കുകയും ചെയ്തു. അവസാനം ഭീമസേനൻ ജയദ്രഥനെ പിടികൂടി കഠിനമായി പ്രഹരിച്ച് മരണാസന്നനാക്കി. എന്നിട്ട് അദ്ദേഹത്തിന്റെ ശിരസിൽ നിന്നും 5 മുടി ഒഴികെ ബാക്കിയെല്ലാം മുറിച്ചു കളഞ്ഞ് എല്ലാ രാജാക്കന്മാരുടെയും സമക്ഷം കൊണ്ടുവരികയും മഹാരാജാവ് യുധിഷ്ഠിരന്റെ അടിമയാണെന്ന് പരിചയപ്പെടുത്തുകയും ചെയ്തു. സമസ്ത രാജവംശജരുടെയും മുന്നിൽ മഹാരാജാവ് യുധിഷ്ഠിരന്റെ അടിമയാണ് താനെന്ന് സമ്മതിക്കുവാൻ അദ്ദേഹം നിർബന്ധിതനായി. മാത്രവുമല്ല, അതേ അവസ്ഥയിൽ തന്നെ മഹാരാജാവ് യുധിഷ്ഠിരന്റെ സമക്ഷം അദ്ദേഹം ആനയിക്കപ്പെട്ടു. യുധിഷ്ഠിരൻ അത്യന്തം ദയാലുവാകയാൽ അദ്ദേഹത്തെ സ്വതന്ത്രനാക്കാൻ ആജ്ഞ നൽകി. മഹാരാജാവ് യുധിഷ്ഠിരന്റെ കീഴിൽ സാമന്ത രാജാവായിരിക്കുവാൻ അദ്ദേഹം സമ്മതിക്കുകയാൽ ജയദ്രഥന്റെ മോചനം രാജ്ഞിയായ ദ്രൗപദിയും ആഗ്രഹിച്ചു. ഈ സംഭവത്തിന് ശേഷം അദ്ദേഹത്തെ സ്വരാജ്യത്തേക്ക് മടങ്ങി പോകാൻ അനുവദിച്ചു. അപ്രകാരം അപമാനിതനായ അദ്ദേഹം ഹിമാലയത്തിലെ ഗംഗോത്രിയിൽ ചെന്ന് മഹാദേവനെ പ്രസാദിപ്പിക്കാൻ കഠിന തപസ് ചെയ്തു. കുറഞ്ഞത് ഒരു സമയം ഒരാളെയെങ്കിലും എന്ന വിധത്തിൽ എല്ലാ പാണ്ഡവരെയും പരാജയപ്പെടുത്താനുള്ള വരം അദ്ദേഹം ആവശ്യപ്പെട്ടു. അനന്തരം കുരുക്ഷേത്ര യുദ്ധം ആരംഭിച്ചപ്പോൾ അദ്ദേഹം ദുര്യോധന പക്ഷത്ത് ചേർന്നു. യുദ്ധത്തിന്റെ ആദ്യ ദിനത്തിൽ മഹാരാജാവ് ദ്രുപദനോടും പിന്നീട് വിരാട് രാജാവിനോടും പിന്നീട് അഭിമന്യുവിനോടും ഏറ്റുമുട്ടി. അഭിമന്യു പ്രബലരായ 7 സേനാനായകന്മാരാൽ വളയപ്പെട്ട് നിഷ്കരുണം വധിക്കപ്പെടുന്ന നേരം പാണ്ഡവർ അഭിമന്യുവിനെ സഹായിക്കാനായി വന്നെത്തിയെങ്കിലും ശിവന്റെ വരപ്രസാദം സിദ്ധിച്ച ജയദ്രഥൻ അവരെ അതിവിദഗ്ധമായി അകറ്റി നിർത്തി. ഇക്കാരണത്താൽ അർജുനൻ ജയദ്രഥനെ വധിക്കുമെന്ന് ശപഥം ചെയ്തു. ഇത് ശ്രവിച്ച ജയദ്രഥൻ യുദ്ധഭൂമി ഉപേക്ഷിച്ച് പലായനം ചെയ്യാൻ തീരുമാനിച്ച് കൗരവരോട് അനുവാദം ആരാഞ്ഞുവെങ്കിലും ഒരു ഭീരുവിനെ പോലെ യുദ്ധഭൂമിയിൽ നിന്നും ഓടി ഒളിക്കാൻ അവർ അദ്ദേഹത്തെ അനുവദിച്ചില്ല. പ്രത്യുത അർജുനനുമായി യുദ്ധത്തിലേർപ്പെടാൻ അദ്ദേഹം നിർബന്ധിതനായി. യുദ്ധം പുരോഗമിക്കവേ ജയദ്രഥന്റെ ശിരസ് നിലത്ത് പതിയാൻ ആര് കാരണക്കാരനാകുന്നുവോ അയാൾ തൽക്ഷണം മരിക്കുമെന്ന വരപ്രസാദം ജയദ്രഥൻ ശിവനിൽ നിന്നും പ്രാപ്തമാക്കിയ വൃത്താന്തം ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനെ ഓർമ്മിപ്പിച്ചു. ആകയാൽ സമന്ത പഞ്ചകം എന്ന പുണ്യസ്ഥലത്ത് തപസ്സനുഷ്ഠിക്കുന്ന ജയദ്രഥന്റെ പിതാവിന്റെ മടിയിൽ നേരിട്ട് ജയദ്രഥന്റെ ശിരസ് പതിപ്പിക്കുവാൻ ഭഗവാൻ അർജുനനെ ഉപദേശിച്ചു. അർജുനൻ ഇത് യഥാർത്ഥത്തിൽ നിർവഹിക്കുകയും ചെയ്തു. വേർപെട്ട ഒരു ശിരസ് തന്റെ മടിയിൽ ദർശിച്ച ജയദ്രഥന്റെ പിതാവ്
അത്ഭുത സ്തബ്ധനായി തീരുകയും ഉടൻ തന്നെ അത് നിലത്തെറിയുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ശിരസ് 7 ഖണ്ഡങ്ങളായി പൊട്ടിത്തെറിച്ച് ജയദ്രഥന്റെ പിതാവ് തൽക്ഷണം മരണമടഞ്ഞു. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ ജയദ്രഥനെ കുറിച്ചാണ് വളരെ വിശാലമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് ശില പ്രഭുപാദരെ. നമ്മളെ ശരിക്കും പറഞ്ഞാൽ ജയദ്രഥൻ ഒരു സൈലന്റ് കഥാപാത്രമായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത് അല്ലെ. അധികം ആർക്കും അറിയില്ല ജയദ്രഥനെ കുറിച്ച്. ജയദ്രഥൻ ദുര്യോധനന്റെ ഒരേ ഒരു സഹോദരിയായിട്ടുള്ള ദുശ്ശളയുടെ ഭർത്താവാണ്. അപ്പൊ അദ്ദേഹത്തിനും ദ്രൗപദിയെ വിവാഹം കഴിക്കാൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അവിടെ പരാജയപ്പെട്ടു. പക്ഷെ പിന്നീട് അയാള് അവിഹിതമായിട്ട് തെറ്റായ മാർഗത്തിലൂടെ ഒരുപാട് പരിശ്രമം നടത്തി എന്നാണ് പറയുന്നത് അല്ലെ. ഒരു വേള ദ്രൗപദിയെ ബലമായിട്ട് രഥത്തിൽ കയറ്റി കൊണ്ടുപോവുക പോലും ചെയ്തു. ആ സമയത്ത് യുധിഷ്ഠിരനെ ധൗമ്യ മഹർഷി അറിയിച്ചതിന് പ്രകാരം അദ്ദേഹത്തോട് യുദ്ധം ചെയ്യും ജയദ്രഥൻ തോറ്റുപോവുകയും ചെയ്തു. പിന്നീട് ജയദ്രഥന്റെ തലയൊക്കെ മുണ്ടനം ചെയ്ത്, എത്ര മുടിയാണ്? 3 മുടിയാ 4 മുടിയാ അല്ലെ, മാത്രം ബാക്കി വെച്ചുകൊണ്ട് തല മുണ്ടനം ചെയ്ത് അടിമയാക്കി മാറ്റി എന്ന് പറഞ്ഞു. പക്ഷെ കരുണാലുവായിട്ടുള്ള യുധിഷ്ഠിരൻ അദ്ദേഹത്തെ വിട്ടയക്കുകയും തന്റെ രാജ്യത്തിന്റെ അംഗരാജാവായിട്ട് ഒരു പോർഷൻ അംഗരാജാവായിട്ട് അദ്ദേഹത്തെ ഇരിക്കാൻ അനുവദിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നീട് അദ്ദേഹം ശിവനെ പ്രസാദിപ്പിച്ച് വരം നേടി. ഓരോരുത്തരെ ആയിട്ടെങ്കിലും പാണ്ഡവരില് എല്ലാവരെയും ഓരോരുത്തരോടായിട്ടെങ്കിലും ജയിക്കാൻ സാധിക്കണം, എല്ലാവരോടും ഒന്നിച്ച് ജയിക്കണം എന്ന് പോലും അദ്ദേഹം ചോദിച്ചില്ല ശിവനോട്. ഓരോരുത്തരോടായിട്ടെങ്കിലും എനിക്ക് ജയിക്കാൻ സാധിക്കണം എന്നുള്ള വരപ്രസാദം വാങ്ങിയിട്ടുണ്ട്. അതിന് പ്രകാരമാണ് അഭിമന്യുവിനെ ചതിച്ച് വധിക്കാൻ ആർക്ക് സാധിച്ചത്? ജയദ്രഥന് സാധിച്ചത് എന്ന് പറയുന്നു. ഏറ്റവും ഒടുവില് ജയദ്രഥനെ വധിക്കും എന്നുള്ള ഒരു പ്രതിജ്ഞ എടുത്തത് അർജുനനായിരുന്നു. അത് കഴിഞ്ഞ് അത് വധിക്കാൻ അർജുനനെ സഹായിച്ചതും ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ് അല്ലെ. ശരിക്കും ജയദ്രഥനെ വധിച്ച ആരുടെ കയ്യിൽ നിന്നാണോ അദ്ദേഹത്തിന്റെ ശിരസ് നിലം പതിക്കുന്നത്, ആ വ്യക്തിയുടെ തല പൊട്ടിത്തെറിച്ച് പോകുന്നാണ് അയാൾ വരം നേടിയിട്ടുള്ളത്. അപ്പൊ അത് അറിയുന്ന ആളാണ് ഭഗവാൻ. ആരാണ്? എല്ലാവരെയും കുറിച്ചും എല്ലാവരെ കുറിച്ചും അറിയുന്ന ആളാണ് അല്ലെ. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ അർജുനനെ രക്ഷിക്കാനായിട്ട് പറയണ്ടായി ഈ തല നേരെ അവിടെ തപസ് ചെയ്യുന്ന അയാളുടെ അച്ഛന്റെ മടിയിലേക്ക് കൊണ്ടുപോയിടാൻ പറയുണ്ടായി. അതിന് പ്രകാരമാണ് അർജുനൻ പ്രവർത്തിച്ചത്. അപ്പൊ ഈ ഓരോ സന്ദർഭവും അർജുനൻ എന്തുകൊണ്ടാ ഇപ്പൊ സ്മരിക്കുന്നത്? ഭഗവാൻ ഇവിടുന്ന് തിരോധാനം ചെയ്തു കഴിഞ്ഞു അല്ലെ. ആ ഭഗവാൻ കൂടെ ഉണ്ടായത് കൊണ്ടാണ് എനിക്ക് എല്ലായിടത്തും വിജയിക്കാൻ കഴിയുന്നത് എന്നാണ് അർജുനൻ പറയുന്നത്. ആ ഒരു സിറ്റുവേഷൻ ആണ് നമ്മളിവിടെ കണ്ടത്. അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ സൗത്യ കുമതി മേ യത്പാദപത്മഭവ്യാഃ കാംശാന്തവാഹ തോരതിനോ ഭുവിഷ്ടം ന പ്രാഹരൻ യദനുഭാവ നിരസ്തചിത്താഃ. ശ്രീകൃഷ്ണ എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ സൗത്വേ വൃത കുമതിനാത്മത ഈശ്വരോ മേ മരയോരതിനോ ഭുവിഷ്ടം പ്രാഹരൻ യദനുഭാവ നിരസ്തചിത്താഃ സൗത്യേ ഒരു സാരഥിയായി വൃതഃ നിയോഗിച്ചു, കുമതിന ദുഷിച്ച അവബോധത്താൽ, ആത്മതഃ പരിത്രാണം ചെയ്യുന്നവൻ, ഈശ്വരഃ പരമപുരുഷ ഭഗവാൻ, മേ എന്റെ, യത് ആരുടെ, പാദപത്മങ്ങൾ അഭവായ മോക്ഷ വിഷയത്തിൽ, ഭജന്തി സേവനം സമർപ്പിക്കുക, ഭവ്യാഹ ബുദ്ധിശാലികളായ വ്യക്തികൾ, മാം എനിക്ക്, ശ്രാന്ത ദാഹിച്ചു വലഞ്ഞ, വാഹം എന്റെ അശ്വങ്ങൾ, അരയഹ ശത്രുക്കൾ, രഥിനഹ ഒരു മഹാസേനാധിപൻ, ഭൂവിഷ്ടം ഭൂമിയിൽ നിൽക്കുന്ന നേരം, ന ഇല്ല പ്രാഹരൻ ആക്രമിച്ചു, യത് ആരുടെ, അനുഭാവ കൃപ, നിരസ്ത ഇല്ലാത്ത, ചിത്താഹ മനസ്സ്. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീല പ്രഭുപാദിച്ച്. ദാഹിച്ചു വലഞ്ഞ എന്റെ കുതിരകൾക്ക് ജലം നൽകുവാനായി രഥത്തിൽ നിന്നും ഞാൻ ഇറങ്ങിയപ്പോൾ എന്നെ വധിക്കുവാൻ ശത്രുക്കൾ ഉപേക്ഷ കാണിച്ചതും അദ്ദേഹത്തിന്റെ കൃപയാൽ മാത്രമായിരുന്നു. ശ്രേഷ്ഠ വ്യക്തികൾ മോക്ഷപ്രാപ്തിക്കായി ആരാധിക്കുകയും സേവനം സമർപ്പിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തെ എന്റെ സാരഥിയാക്കാൻ ഞാൻ ധൈര്യപ്പെട്ടതിന് കാരണം ഭഗവാനോടുള്ള എന്റെ ആദരവിലുണ്ടായ പോരായ്മയായിരുന്നു. അർജുനൻ ഓർക്കുകയാണല്ലേ, ഭഗവാൻ
പാർത്ഥസാരഥിയായിരുന്നു അല്ലെ, അർജുനന്റെ സാരഥിയായിട്ടാണ് ഈ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോ ഒരു തവണ അർജുനന്റെ രഥം നയിക്കുന്ന കുതിരകൾക്ക് ദാഹിച്ച് വലഞ്ഞു നിൽക്കുകയായിരുന്നു. ആ സമയത്ത് അതിന് വെള്ളം കൊടുക്കാൻ വേണ്ടി രഥത്തിൽ നിന്ന് അർജുനൻ താഴെ ഇറങ്ങിയ സമയത്ത് അർജുനനെ ആരും ആക്രമിക്കുകയുണ്ടായില്ല. അപ്പൊ ആ ഒരു സാഹചര്യം, ആ സമയത്ത് എന്നെ ആരും ആക്രമിക്കാതിരുന്നത് ഭഗവാന്റെ കൃപ കൊണ്ട് മാത്രമാണ് എന്നാണ് അർജുനൻ പറയുന്നത്. അതുപോലെ ഭഗവാനെ, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ സാരഥിയാക്കിയത് എന്റെ അറിവില്ലായ്മ, ഭഗവാനോടുള്ള ആദരവ് കുറവ് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഭഗവാനെ ഞാൻ സാരഥിയാകാൻ ധൈര്യപ്പെട്ടത് എന്നാണ് അർജുനൻ ഇപ്പൊ പറയുന്നത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സമിശ്ര പ്രഭുപാദിച്ച് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ അവ്യക്തിഗതവാദികളുടെയും ഭഗവത് ഭക്തരുടെയും ആരാധ്യ വിഷയമാകുന്നു. അവ്യക്തിഗതവാദികൾ ഭഗവാന്റെ സച്ചിദാനന്ദ സ്വരൂപമായ അതീന്ദ്ര ശരീരത്തിൽ നിന്നും നിസ്സരിക്കുന്ന പ്രദീപ്തമായ തേജസ്സിനെ ആരാധിക്കുന്നു. ഭക്തന്മാരാകട്ടെ അദ്ദേഹത്തെ പരമദിവ്യോത്തമ പുരുഷനായി ആരാധിക്കുന്നു. അവ്യക്തിഗതവാദികളെക്കാളും താഴ്ന്ന പടിയിലുള്ളവർ അദ്ദേഹത്തെ ഒരു മഹാനായ ചരിത്ര പുരുഷനായി കരുതുന്നു. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, ഏ യഥാമാം പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം മമ വർത്തമാനുവർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശാ. അല്ലെ, എല്ലാവരും എല്ലാവിധത്തിലും ഭഗവാനെ ആരാധിക്കുന്നു അല്ലെ. ഓരോരുത്തർക്കും അവനവന്റേതായ അനുസരിച്ചാണ് റിസൾട്ട് കിട്ടുമെങ്കിലും എല്ലാവരുടെയും ആരാധനാപാത്രമാണ് ആര്? ഭഗവാൻ. ഇപ്പൊ ഓരോ കാറ്റഗറൈസ് ചെയ്ത് പറയാണ്. അവ്യക്തിഗതവാദികൾ ആരെയാണ് ആരാധിക്കുന്നത്? ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന എഫൾജൻസ് അല്ലെ, അതായത് ബ്രഹ്മജ്യോതി, ആ ഒരു തേജസ്സിനെയാണ് അവ്യക്തിഗതവാദികൾ ആരാധിക്കുന്നത്. ഭക്തന്മാര് ഭഗവാനെ ആരാധിക്കുന്നു. പിന്നെ അതിലും താഴ്ന്ന, അതായത് അവ്യക്തിഗതവാദികളിലും താഴ്ന്ന ആളുകള് ഭഗവാനെ ഒരു എന്താ പറയാ ചരിത്ര പുരുഷനായിട്ടല്ലേ, ഒരു എന്താ പറയാ ഒരു മഹാനായ വ്യക്തിയായിട്ട് കാണുന്നു. അങ്ങനെയാണ്. അപ്പൊ എല്ലാവരും പക്ഷെ എന്താണ്, ഭഗവാനെ ആരാധിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്. പക്ഷെ ഓരോരുത്തർക്കും അവനവന്റേതായ ആ ഒരു റേഞ്ചിനനുസരിച്ചാണ് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഒരു ഭക്തിയുടെ ഒരു റേഞ്ച് ഉണ്ടാവും ഓരോരുത്തർക്കും. അതിനനുസരിച്ച് തന്റെ സവിശേഷമായ എന്തൊക്കെയായാലും തന്റെ സവിശേഷമായ അതീന്ദ്ര ലീലകളിൽ ഏവരെയും ആകർഷിക്കുവാൻ ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുന്നു. അപ്രകാരം അദ്ദേഹം ഒരു ഉത്തമ യജമാനന്റെയും മിത്രത്തിന്റെയും പുത്രന്റെയും കാമുകന്റെയും ഭാഗം അഭിനയിക്കുന്നു. അർജുനനുമായുള്ള ഭഗവാന്റെ അതീന്ദ്ര ബന്ധം സഖ്യമായിരുന്നു. ആകയാൽ തന്റെ പിതാവിനോടും പ്രണയിനിമാരോടും പത്നിമാരോടുമുള്ള ബന്ധത്തിലുള്ളതുപോലെ അതേ പൂർണ്ണതയോടെ ഭഗവാൻ ആ ഭാഗവും അഭിനയിച്ചു. അപ്പൊ ഭഗവാൻ ഈ ഭൂമിയിൽ അവതരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. ഭഗവത്ഗീത 4-ാമത്തെ അധ്യായം 8-9 ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഭഗവാൻ എന്തിനാണ് ഈ ഭൂമിയിൽ അവതരിക്കുന്നത്? ഒന്ന്, ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനും. പിന്നെയോ ധർമ്മച്യുതി വരുമ്പോ, ഗ്ലാനിർ ഭവതി ഭാരത അല്ലെ, ധർമ്മത്തിന് ച്യുതി സംഭവിക്കുമ്പോൾ ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായിട്ടും ഭഗവാൻ അവതരിക്കുന്നു എന്ന് നമ്മൾ കണ്ടു. അപ്പൊ ഈ ഭഗവാൻ ഈ ഭൗതിക ലോകത്ത് അവതരിക്കുമ്പോ ഭഗവാൻ ഓരോരോ റോള് ഭഗവാൻ അഭിനയിക്കുന്നുണ്ട് അല്ലെ. എന്താണ്? നല്ലൊരു യജമാനന്റെ, മിത്രത്തിന്റെ, മകന്റെ റോള്, കാമുകന്റെ ഭാഗം അല്ലെ. അതുപോലെ അർജുനനുമായിട്ടുള്ള ആ ഒരു ബന്ധം എന്ന് പറയുന്നത് സഖ്യബന്ധം അല്ലെ, മൈത്രി ഭാവമായിരുന്നു ഭഗവാൻ ഉണ്ടായിരുന്നത്. ആ ഭാവത്തിലാണ് അർജുനനുമായിട്ട് ഭഗവാന് ബന്ധം ഉണ്ടായിരുന്നത്. ആ ഒരു ബന്ധവും ഭഗവാൻ വളരെ ഭംഗിയായിട്ട് അഭിനയിച്ചു എന്നാണ് പറയുന്നത്. ഭഗവാൻ അഭിതമുള്ള പരിപൂർണമായ അതീന്ദ്രിയ ബന്ധത്തിൽ വിഹരിക്കുന്ന ഭക്തൻ ചിലപ്പോഴൊക്കെ ഭഗവാന്റെ പ്രവൃത്തികളാൽ വ്യാമോഹിതരാകാറുണ്ടെങ്കിലും ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ പ്രഭാവത്താൽ തന്റെ പുത്രൻ അഥവാ മിത്രം പരമദിവ്യോത്തമ പുരുഷനാണെന്ന വസ്തുത വിസ്മരിക്കുന്നു. ഭഗവാന്റെ വിയോഗത്തിന് ശേഷം അർജുനൻ തന്റെ ശ്രേഷ്ഠനായ മിത്രത്തെക്കുറിച്ച് ബോധവാനായിരുന്നു. എന്നാൽ അർജുനന്റെ ഭാഗത്തു നിന്നും യാതൊരു വീഴ്ചയോ ഭഗവാനോട് യാതൊരുവിധ അനാദരവോ ഉണ്ടായിരുന്നില്ല. ബുദ്ധിമാന്മാർ അർജുനനെ പോലുള്ള കലർപ്പറ്റ പരിശുദ്ധ ഭക്തന്മാരുമായുള്ള ഭഗവാന്റെ അതീന്ദ്രിയ അഭിനയത്താൽ ആകർഷിതരാകുന്നു. അപ്പോ ഇവിടെ പറഞ്ഞു വരുന്നത് ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആർക്കും തന്നെ ഭഗവാന്റെ പൊസിഷൻ മനസ്സിലാക്കി കഴിഞ്ഞാല് ഭഗവാനോട് ദാസ്യഭാവത്തിലല്ലാതെ പെരുമാറാൻ സാധിക്കില്ല. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യും? യോഗമായയുടെ സഹായത്തോടു കൂടി ഭക്തന്മാരുടെ മനസ്സിൽ നിന്നും ഭഗവാനോടുള്ള ആ ഒരു എക്സസീവ് ആയിട്ടുള്ള ഒരു റെസ്പെക്ട് അല്ലെ, അതങ്ങ് എടുത്തു മാറ്റുക ചെയ്യാം. ആ ഒരു ഭാഗം ഭഗവാൻ അങ്ങ് മറച്ചു വെപ്പിക്കും യോഗമായയിലൂടെ. അപ്പൊ എന്ത് സംഭവിക്കും? എല്ലാവർക്കും ആ ഒരു ബന്ധത്തിലാണ് അല്ലെ, എന്റെ സഹോദരൻ ആണെങ്കിൽ സഹോദരൻ, അല്ലെങ്കിൽ കാമുകൻ, അല്ലെങ്കിൽ പുത്രൻ, ആ ഒരു ഭാഗമാണ് അവർക്ക് മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് ഭഗവാൻ എന്നുള്ള റോളിൽ ഭഗവാൻ അവർക്ക് വ്യക്തമാക്കി കൊടുക്കാറില്ല. ഈ കാര്യം നമ്മൾ യശോദാമ്മയുടെ കൂടെയുള്ള ലീലകളിലും കണ്ടു അല്ലെ. അപ്പോൾ ഈ ഒരു കാര്യം കാണിക്കും. ബുദ്ധിമാന്മാർ അർജുനനെ പോലുള്ള കലർപ്പറ്റ പരിശുദ്ധ ഭക്തരുമായുള്ള ഭഗവാന്റെ അതീന്ദ്രിയ അഭിനയത്താൽ ആകർഷിതരാകുന്നു. അപ്പൊ നമ്മളെ പോലെയുള്ള
സാധാരണ ജനങ്ങൾക്ക്, അതായത് ഭഗവാന്റെ ഭക്തിയിലേക്ക് വന്നിട്ടുള്ളവർക്ക് ഭഗവാന്റെ ഭക്തന്മാരോടുള്ള ഒന്നിച്ചുള്ള ആ ഒരു ലീലകള് ഭയങ്കര ആകർഷകമായി തോന്നുന്നു. അതുപോലെ ഇവിടെ എടുത്തു പറയാണ്, അർജുനൻ ഒരിക്കലും അനാദരവ് കാണിച്ചിട്ടില്ല ഭഗവാന്റെ അടുത്ത്. പക്ഷെ ഭഗവാൻ ഇവിടുന്ന് തിരിച്ചു പോയി കഴിഞ്ഞപ്പോ ആ ഭഗവാന്റെ ആ ഒരു പൊസിഷൻ അറിയുമ്പോ അർജുനന് തോന്നാണ്, ഞാൻ അനാദരവ് കാണിച്ചു, അതുകൊണ്ടാണ് ഭഗവാനോട് ഞാൻ ഇത്രയധികം എന്താ പറയാ ഫ്രീ ആയിട്ട് ഇടപഴകിയത്. പക്ഷെ അത് ഭഗവാന്റെ ഇഷ്ടമായിരുന്നു. അതുപോലെ അർജുനനോട് പെരുമാറുക എന്നുള്ളത് ഭഗവാന്റെ ഇഷ്ടപ്രകാരം സംഭവിച്ചതാണ്, അല്ലാണ്ട് അർജുനന്റെ തെറ്റുകൊണ്ട് സംഭവിച്ചതല്ല. യുദ്ധമുഖത്ത് ജലക്ഷാമം എന്നത് പരക്കെ അറിയപ്പെടുന്ന വസ്തുതയാണ്. അവിടെ ജലം വളരെ ദുർലഭം തന്നെയാണ്. യുദ്ധഭൂമിയിൽ ഊർജ്ജസ്വലരായി പരിശ്രമിക്കുന്ന മനുഷ്യർക്കും മൃഗങ്ങൾക്കും അവരുടെ ദാഹം അകറ്റുന്നതിന് ജലത്തിന്റെ ആവശ്യം എപ്പോഴും ഉണ്ടാകുന്നു. വിശേഷിച്ചും മുറിവേറ്റ പടയാളികൾക്കും സേനാധിപന്മാർക്കും മരണസമയത്ത് കഠിനമായ ദാഹം അനുഭവപ്പെടുന്നു. ചിലപ്പോഴൊക്കെ ജലദൗർലഭ്യം മൂലം ഒരുവൻ അനിവാര്യമായി മരണപ്പെടുന്നു. എന്നാൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭൂമി തുരന്ന് അത്തരം ജലദൗർലഭ്യം പരിഹരിച്ചിരുന്നു. ഭൂമി തുരക്കാനുള്ള സൗകര്യമുണ്ടെങ്കിൽ ഭഗവത് കൃപയാൽ ജലം എവിടെയും ഇഷ്ടം പോലെ ലഭിക്കും. ആധുനിക സംവിധാനങ്ങളും ഭൂമി തുരക്കുന്ന ഇതേ തത്വത്തിൽ അധിഷ്ഠിതമായാണ് പ്രവർത്തിക്കുന്നത്. എന്നിട്ടും ആധുനിക യന്ത്രമായ സ്ഥലത്തെല്ലാം ഉടനടി കിണർ കുഴിക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കെ പാണ്ഡവരുടെ കാലത്തോളം പഴക്കമുള്ള ചരിത്ര വർണ്ണനയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നത് എന്തെന്നാൽ, മനുഷ്യർക്ക് മാത്രമല്ല കുതിരകൾക്ക് പോലും ആവശ്യമായ ജലം ഒരു അസ്ത്രത്തിന്റെ സഹായത്താൽ ഉടനടി ഭൂപാളി തുരന്ന് ഭൂമിക്കടിയിൽ നിന്നും പകർന്നു നൽകാൻ അർജുനനെ പോലുള്ള മഹാരഥന്മാർക്ക് കഴിഞ്ഞിരുന്നു. ആധുനിക ശാസ്ത്രജ്ഞന്മാർക്ക് ഇപ്പോഴും അജ്ഞാതമാണ് ഈ വിദ്യ. അപ്പോ ഇവിടെ പറയാണ്, നമ്മൾ യുദ്ധഭൂമിയിൽ വെള്ളം അവൈലബിൾ ആയിരിക്കില്ല അല്ലെ. പൊതുവെ എങ്ങനെയായിരിക്കും യുദ്ധഭൂമി എന്ന് പറയുന്നത് തന്നെ ഒരുപാട് വിശാലമായ സ്ഥലത്ത് ജനപ്പാർപ്പില്ലാത്ത ഒരു സ്ഥലമാണ് സ്വീകരിക്കുക യുദ്ധം ചെയ്യാനായിട്ട്. കാരണം ഒരു വിധത്തിലും മറ്റുള്ളവർക്ക് അവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ഇല്ലാതിരിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് അങ്ങനെയുള്ള സ്ഥലം തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ അവിടെ ജലം അവൈലബിലിറ്റി ഉണ്ടാവില്ല. അപ്പോ അർജുനന്റെ ആ ഒരു കാലഘട്ടത്തിൽ ഇവരെങ്ങനെയാണ് ആ ജലക്ഷാമം പരിഹരിച്ചത്? അവർക്ക് അസ്ത്രം എയ്തുകൊണ്ട് അപ്പൊ തന്നെ വെള്ളം കൊണ്ടുവരാനുള്ള ഒരു കഴിവുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് പക്ഷെ ആർക്കും അതിന് കഴിയില്ല. ഇന്ന് നമ്മൾ ബോർവെല്ലൊക്കെ കുഴിക്കുന്നത് കാണാം അല്ലെ. അതൊക്കെ ഒരുപാട് ശ്രമകരമായ ജോലിയാണ്, അത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. ഇതേപോലെ തന്നെ നമുക്ക് ഭീഷ്മാചാര്യര്, അദ്ദേഹം ശരശയ്യയിൽ കിടക്കുമ്പോഴും ഇതുപോലെ ജലം അദ്ദേഹത്തിന്റെ വായിലേക്ക് നേരെ വരുന്ന രീതിയിൽ അർജുനൻ ഭൂമിയിൽ അസ്ത്രം എയ്തുകൊണ്ട് വെള്ളം അവൈലബിൾ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു ഭീഷ്മാചാര്യർക്ക്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് കുതിരകളുടെ കാര്യമാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിർമാണ്യുതാര രുചിരസ്മിത ശോഭിതാനി പാർത്ഥഹേ അർജുന സഖേ കുരുനന്ദനേതി സംജൽപിതാനി നരദേവ കൃതി സ്പൃശാനി സ്മർത്തുല്ലുഢന്തി മമ മാധവസ്യ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. രുചിരസ്മിത ശോഭിതാനി നർമാണ്യുദാരരുചിരസ്മിതശോഭിതാനി അർജുന സഖേ ഗുരുനന്ദനേതി ജൽപിതാനി നരദേവ ഹൃദി സ്പൃശാനി ലുഢന്തി ഹൃദയം മമ മാധവസ്യ. നർമ്മ സംഭാഷണം. ഉദാര വളരെ തുറന്ന് സംസാരിച്ചു. രുചിര പ്രസന്നമായ. സ്മിതശോഭിതാനി മന്ദസ്മിതം തൂകിയ വദനത്തോടെ. ഹേ സംബോധനയെ കുറിക്കുന്ന ശബ്ദം. പാർത്ഥ അല്ലയോ പാർത്ഥസുത. ഹേ അർജുന സഖേ. അർജുനന്റെ അർജുന സഖേ എന്നുള്ളതാണ്. അർജുന സഖേ അർജുനന്റെ മിത്രം ഭഗവാനെയാണ് ഉദ്ദേശിക്കുന്നത്. കുരുനന്ദന ഇതി അങ്ങനെ തുടങ്ങി സഞ്ചൽപിതാനി അവിധമുള്ള സംഭാഷണം. നരദേവ അല്ലയോ രാജാവേ. ഹൃദയം. സ്പൃശാനി സ്പർശിക്കുന്നത്. സ്മർത്തുഹു
അവയൊക്കെ സ്മരിക്കുകയാൽ ലുടന്തി പരവശമാകുന്നു ഹൃദയം ഹൃദയം മമ എന്റെ മാധവസ്യ മാധവനെ സംബന്ധിച്ച് കൃഷ്ണൻ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശയ പ്രഭുപാദ് കി ജയ്. ഹേ രാജാവേ, അദ്ദേഹത്തിന്റെ നർമ്മങ്ങളും തുറന്ന സംസാരവുമെല്ലാം അത്യന്തം ഹൃദ്യവും മനോഹരമായ മന്ദസ്മിതത്താൽ അലങ്കൃതവുമായിരുന്നു. അദ്ദേഹം എന്നെ ഹേ പാർത്ഥ, ഹേ സഖേ, ഹേ കുരുനന്ദന എന്നൊക്കെ അഭിസംബോധന ചെയ്യുമായിരുന്നു. ഇത്തരം ഹൃദയസ്പർശിയായ പെരുമാറ്റങ്ങളെല്ലാം ഇപ്പോൾ സ്മരിക്കുകയാൽ ഞാൻ പരവശനായി തീരുന്നു. അപ്പോൾ അർജുനൻ യുധിഷ്ഠിരനോട് പറയാണ്, ഹേ രാജാവേ, ഭഗവാന്റെ നർമ്മങ്ങളിൽ ഭഗവാൻ അർജുനൻ സഖ്യഭാവത്തിലാണ് അർജുനനും ഭഗവാനും തമ്മിൽ ഉണ്ടായിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ നർമ്മങ്ങൾ, നല്ല തമാശയൊക്കെ പറയുകയും തുറന്ന സംസാരവും അതുപോലെ മനോഹരമായ പുഞ്ചിരി അല്ലെ മന്ദസ്മിതത്താൽ അലങ്കൃതവുമായിരുന്നു. അതുപോലെ എന്നെ വിളിക്കുമായിരുന്നു, ഹേ പാർത്ഥ, ഹേ സഖേ, ഹേ കുരുനന്ദന എന്നൊക്കെ എന്നെ ഭഗവാൻ വിളിക്കുമായിരുന്നു. അതൊക്കെ എനിക്കിപ്പോ കേൾക്കുമ്പോ ഞാൻ എന്താ പറയാ, ഭഗവാനെ ഓർത്തിട്ട് ഹൃദയസ്പർശിയായ പെരുമാറ്റങ്ങളെല്ലാം ഇപ്പോൾ സ്മരിക്കുകയാൽ ഞാൻ പരവശനായി തീർന്നു. വല്ലാത്ത വിഷമം ഫീൽ ചെയ്യുന്നു അർജുനന്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഭഗവാൻ അടുത്ത് നിന്ന് വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഭഗവാൻ പെരുമാറിയത് കേട്ടപ്പോ ഭഗവാൻ പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണെന്നുള്ള ഒരു തിരിച്ചറിവിൽ വന്നു കഴിഞ്ഞു. ഭഗവാൻ ഇവിടുന്ന് തിരോധാനം ചെയ്തപ്പോ ഈ യോഗമായയുടെ മറ നീങ്ങിപ്പോവാണ് അല്ലെ. അപ്പൊ ഇത്ര വരെ ഭഗവാനാണ്, ഈ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയത് എന്ന് ചിന്തിക്കുമ്പോ അർജുനന് തോന്നാണ്, വല്ലാതെ പരവേശം തോന്നാണ് ചെയ്യുന്നത്. പരവശനായി തീരാണ് അർജുനൻ. ഹരേ കൃഷ്ണ. വാഞ്ച കൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ की जय. श्री प्रभुपाद की जय. गुरु महाराज की जय. निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वं श्री हरे कृष्णा माताजी, हरे कृष्ण कृष्णा. माता जी, प्रणव माता जी, കൃഷ്ണ മാതാജി.